ഹലോ എവറിവൺ, വെൽക്കം ബാക്ക് ടു സേ ചിയേഴ്സ്. ഇന്നൊരു എഗ്ലെസ് ചോക്ലേറ്റ് കേക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കേക്ക് ഉണ്ടാക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വിപ്പിംഗ് ക്രീം നല്ല തണുത്തിരിക്കണം, ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായിരിക്കണം കേട്ടോ. വിപ്പിംഗ് ക്രീം എപ്പോഴും ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. കേക്ക് ഉണ്ടാക്കുന്നതിന് 8 മണിക്കൂർ മുമ്പ് അതിനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ഫ്രീസറിന് ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചല്ലടയോ അരിപ്പയോ വെച്ചിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസിനെയൊക്കെ 3 തവണ ചലിച്ചെടുക്കണം. 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 3 ടേബിൾ സ്പൂൺ ഡയറി മിൽക്ക് പൗഡർ. ഞാൻ എവറി ഡേയുടെ ഡയറി മിൽക്ക് പൗഡറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 നുള്ളുപ്പ്, 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. ഇത് ലൈറ്റോ ഡാർക്കോ സ്വീറ്റൻഡോ അൺസ്വീറ്റൻഡോ ഏത് വേണമെങ്കിലും എടുക്കാം കൊക്കോ പൗഡർ. ഇതെല്ലാം കൂടി 3 പ്രാവശ്യം ചലിച്ചെടുക്കണം. 3 പ്രാവശ്യം ചലിക്കുമ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാകുകയും ചെയ്യും. പിന്നെ അതിൽ നല്ലോണം എയർ കിടക്കും, അപ്പം നമ്മുടെ കേക്ക് ഒന്നും കൂടെ സോഫ്റ്റാകും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് കട്ടി തൈര്, 1 കപ്പ് പൊടിച്ച പഞ്ചസാര ഫൈനായിട്ട് പൊടിച്ചിരിക്കണം, 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ, 1 ടീസ്പൂൺ വെനില എസൻസ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം, ഇലക്ട്രിക് ബ്ലെൻഡർ കൊണ്ടോ വിസ്ക് കൊണ്ടോ എന്തുണ്ടെങ്കിലും. 1 മിനിറ്റ് ബ്ലെൻഡ് ചെയ്താൽ മതി, എക്സാക്ട്ലി 1 മിനിറ്റ് ബ്ലെൻഡ് ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് കുറേശ്ശെ നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചലിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ കുറേശ്ശായിട്ട് ഇങ്ങനെ സ്പാറ്റുള കൊണ്ട് ഇളക്കി ഇളക്കി മിക്സ് ചെയ്യണം. പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇനി ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ലൂസാക്കാൻ വേണ്ടി നമുക്ക് പാലോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ ടേബിൾ സ്പൂൺ കണക്കിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് ഇങ്ങനെ ലൂസായി കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതിൻ്റെ ടെക്സ്ചർ ശരിയാവില്ല കേക്കിൻ്റെ. സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് ബട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടുള്ളൂ. നമ്മുടെ ബാറ്റർ ഇതുപോലെ റിബൺ കൺസിസ്റ്റൻസി ആയിരിക്കണം, വീതി വീതിയിൽ വീണ് കണ്ടില്ല അതുപോലെ. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ വൈറ്റ് വിനേഗർ ഒഴിച്ചു കൊടുക്കണം, സിന്തറ്റിക് വിനേഗർ ഉണ്ടല്ലോ അത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി ഈ ബാറ്ററിനെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കണം. സിലിക്കോൺ സ്പാറ്റിൽ ഉപയോഗിച്ച് ഇതുപോലെ വടിച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ കേക്ക് ടിന്നെ 20ഓ 30ഓ പ്രാവശ്യം ടാപ്പ് ചെയ്യണം, എയർ ബബിൾസ് വല്ലതുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങും മുമ്പേ നമ്മൾ ഈ കേക്ക് ടിന്നെ ഓയിലോ ബട്ടറോ എന്തെങ്കിലും കൊണ്ട് ഗ്രീസ് ചെയ്യണം. എന്നിട്ട് അതിൽ പാർഷ്മെൻറ്റ് പേപ്പർ വെച്ച് കൊടുക്കണം. നമ്മൾ ബേസിൽ മാത്രം വെച്ച് കൊടുത്താലും മതി, ഞാൻ സൈഡിലും കൂടെ വെച്ചു എന്നേ ഉള്ളൂ. കേക്ക് ടിൻ്റെ ഉള്ളിൽ മുഴുവൻ ഗ്രീസ് ചെയ്യണം കേട്ടുള്ളൂ, നടുക്കും സൈഡിലുമൊക്കെ. അതുപോലെ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങും മുമ്പേ ഒരു വായ വട്ടമുള്ള പാത്രം എടുത്തിട്ട് ലോയിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ട് പ്രീഹീറ്റ് ചെയ്യണം, അടച്ച് വെച്ചിട്ട്. നമ്മുടെ ബാറ്ററി റെഡിയാകുമ്പോഴേക്കും ഈ പാത്രം പ്രീഹീറ്റ് ആയിട്ടുണ്ടാകും. എന്നിട്ട് അതിലൊരു വാട്ടിയോ ഒരു സ്റ്റാൻഡോ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കേക്ക് ടിൻ വെക്കണം. ഈ പാത്രം അടച്ച് വെച്ചിട്ട് 30-40 മിനിറ്റ്സ് നമ്മൾ കേക്കിനെ ബേക്ക് ചെയ്യണം. 30 മിനിറ്റ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കേക്കിൻ്റെ നല്ല മണം വരുമ്പോൾ നമ്മളൊരു സ്ക്യൂവർ കൊണ്ട് ഈ കേക്ക് ബേക്കായോ എന്നൊന്ന് കുത്തി നോക്കണം. ക്ലീൻ ആയിട്ട് വന്നതാണെങ്കിൽ നമുക്ക് കേക്ക് ബേക്കായി നടത്താം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ ബേക്ക് ചെയ്യാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ 1/4 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് വെള്ളവും കൂടി തിളപ്പിച്ചിട്ട് 1 നുള്ളുപ്പും വേണമെങ്കിൽ അതിലിടാം. തിളപ്പിച്ച് അതിനെ ആറാൻ വയ്ക്കുക. തിള വന്ന ഉടനെ ഓഫ് ചെയ്യണം. ഇനി ഒരു പാത്രത്തിൽ 1/4 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് ചൂടാക്കണം. വിപ്പിംഗ് ക്രീം ചൂടായ ഉടനെ അത് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഡാർക്ക് കോമ്പൗണ്ട് ചേർത്ത് കൊടുക്കണം. എത്ര ml വിപ്പിംഗ് ക്രീം എടുക്കണോ അത്ര ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് എടുക്കണം. ഡാർക്ക് കോമ്പൗണ്ട് ഡയറി മിൽക്കൊക്കെ പോലെ ഒരു ചോക്ലേറ്റിൻ്റെ ബാറാണ്. വിപ്പിംഗ് ക്രീം ചൂടാക്കാൻ വയ്ക്കുമ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഡാർക്ക് കോമ്പൗണ്ട് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. എൻ്റെ ഇത്തിരി വലിയ കഷ്ണങ്ങളായിപ്പോയി. ഇത് നന്നായിട്ടൊന്ന് അലീന വരങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ ഐസ് വാട്ടറും ഐസും ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മളൊരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കണം. ഇനി ഇലക്ട്രിക് ബ്ലെൻഡർ കൊണ്ട് നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കണം ഈ വിപ്പിംഗ് ക്രീമിനെ. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കണം. വിപ്പ് ചെയ്യുമ്പോൾ ആദ്യം ഫസ്റ്റ് സ്പീഡിലിടണം 1 മിനിറ്റിന്, പിന്നെ 2 മിനിറ്റ് സെക്കൻഡ് സ്പീഡിലിടുക, പിന്നെ 3rd സ്പീഡിലേക്ക് പോവുക. അങ്ങനെ ബാക്കിയൊക്കെ 3rd സ്പീഡിൽ വിപ്പ് ചെയ്തെടുക്കണം. 8-10 മിനിറ്റിലൊക്കെ ഇത് വിപ്പ് ചെയ്ത് കിട്ടും. ഇതിങ്ങനെ സ്പൂൺ കൊണ്ടെടുത്ത് കുടഞ്ഞാൽ പെട്ടെന്ന് വീഴരുത്, അതാണ് അതിൻ്റെ പാകം.
ഇനി ഇതുപോലെ ഡിമോൾഡ് ചെയ്യണം കേക്കിനെ. എന്നിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് ഇങ്ങനെ ആ കേക്കിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ കമുത്തി ഡിമോൾഡ് ചെയ്യാം. കേക്കിനെ ഇനി മൂന്ന് ലെയറായിട്ട് മുറിക്കണമല്ലോ. അതിന് കത്തിയോണ്ടൊന്ന് ചെറുതായി വരഞ്ഞു കൊടുത്തിട്ട് ആ വരഞ്ഞോടത്ത് കൂടെ ഒരു നൂലിനെ ഇതുപോലെ കയറ്റുക. എന്നിട്ട് ക്രോസിനിങ്ങനെ വലിച്ച ഈവൻ ലെയേഴ്സായിട്ട് നമുക്ക് കിട്ടും. ആദ്യത്തെ ലെയറിനെ മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വെക്കുക. അതുപോലെ രണ്ടാമത്തെ ലെയറും മുറിക്കണം. ഇതുപോലെ കത്തിയോണ്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് നൂലിട്ട് മുറിക്കണം. നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് അലിയിച്ച് വെച്ചിട്ടുണ്ടല്ലോ ചൂടാക്കിയിട്ട്, അതിനെ ചൂടോടെ കൂടിയിട്ടൊന്ന് അരിച്ച് വെക്കണം. എന്നിട്ട് ആറാൻ വെക്കുക. ആറിയാൽ പിന്നെ അരിക്കാൻ കിട്ടില്ല കേട്ടോളൂ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് അങ്ങനെ റെഡിയായി കിട്ടും. ഇനി അതിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വിപ്പിംഗ് ക്രീം നമ്മൾ വിപ്പ് ചെയ്ത് വെച്ച ക്രീമിലേക്ക് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ട് സ്പാറ്റിൽ കൊണ്ട് മിക്സ് ചെയ്യുക. പതുക്കെ പതുക്കെ മിക്സ് ചെയ്യണം, പക്ഷെ നന്നായി മിക്സ് ചെയ്തിരിക്കണം. ഇനി ഒരു കേക്ക് സ്റ്റാൻഡിൽ കേക്ക് ബോർഡ് വെച്ച് കൊടുക്കുക. അതിൽ കുറച്ച് വിപ്പിംഗ് ക്രീം തേച്ചിട്ട് അതിൻ്റെ മുകളിൽ കേക്കിൻ്റെ ഒരു ലെയർ എടുത്ത് വെക്കണം. അതിലേക്ക് നമ്മൾ പഞ്ചസാര വെള്ളം ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഉണ്ടാക്കിയത്, അതിനെ മൊത്തം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കുക. അതുപോലെ ഇതുപോലെ തേച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് സോസ് ഒഴിച്ചു കൊടുക്കുക. അതിനെ സ്പൂൺ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത ലെയർ കേക്കിൻ്റെ വെക്കുക. ഇതിലും ആദ്യം ചെയ്ത പോലെ തന്നെ ആ പഞ്ചസാര വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നല്ലോണം ഈ വിപ്പിംഗ് ക്രീം എടുത്തിട്ട് അതിനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ഒരു പാലറ്റ് നൈഫ് മേടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാൻ എളുപ്പമുണ്ടാകും. ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് അതിനെയും സ്പൂൺ കൊണ്ടൊന്ന് അങ്ങനെ തേച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മൂന്നാമത്തെ ലെയർ കേക്കിൻ്റെ വെച്ച് കൊടുത്തിട്ട് അതിലിതുപോലെ പഞ്ചസാര വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക സ്പൂൺ കൊണ്ട്. അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ പാലറ്റ് നൈഫ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രംബ് കോട്ട് ചെയ്യണം. ആദ്യത്തെ ഒരു കോട്ടിനെ ക്രംബ് കോട്ട് എന്ന് പറയാം. പിന്നെ അരമണിക്കൂർ നമ്മൾ അതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ വീണ്ടും വിപ്പിംഗ് ക്രീമിനെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബിഗിനേഴ്സിനൊക്കെ അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. കേക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വിപ്പിംഗ് ക്രീമും അതുപോലെ അടച്ച് വെക്കണം ഫ്രിഡ്ജിൽ, അല്ലെങ്കിൽ അത് ഉരുകി പോവില്ലേ വെളിയിൽ വെച്ചാൽ. ക്രീമൊക്കെ നന്നായി തേച്ച് ഒരുവിധം ഫിനിഷിംഗ് ആയ ശേഷം നമ്മൾ ആ കേക്ക് ബോർഡിലുള്ള സൈഡിലുള്ളതൊക്കെ ടിഷ്യൂ കൊണ്ട് തുടച്ചെടുക്കണം വിപ്പിംഗ് ക്രീമിന്. ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്ലവർ നോസലോ ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിൽ ഡിസ്പോസിബിൾ പൈപ്പിംഗ് ബാഗാണ്, അതിലേക്ക് ഇതിട്ടിട്ട് അറ്റം കട്ട് ചെയ്ത് വിടുക. നോസലിട്ടിട്ട് അറ്റം കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് ഇതുപോലൊരു കപ്പിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ മുകളിൽ ഇതുപോലെ ഏത് ഡിസൈൻ വേണമെങ്കിലും ഉണ്ടാക്കുക. താഴെയും കേക്കിൻ്റെ ചുറ്റും ഇതുപോലെ ഒരു ഡിസൈൻ ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ ആ ചോക്ലേറ്റ് സിറപ്പ് അരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതുപോലെ നമ്മൾ വിപ്പിംഗ് ക്രീം കൊണ്ട് ചെയ്യുമ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ആ ചോക്ലേറ്റിൻ്റെ പീസ് തടഞ്ഞാൽ ശരിക്കും കിട്ടില്ല. ഇനി ആ നോസലൊന്ന് മാറ്റാണ്ട് ആ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോ ഡോട്ടിട്ട് കൊടുക്കുകയാണ്. വേറൊരു ചെറിയ നോസൽ എടുക്കുകയാണ്. ഇതിൽ ഡിസൈനൊന്നുമില്ല, വെറും ഒരു ഹോൾ മാത്രമേ ഉള്ളൂ അതിൽ. അതിനെ വേറൊരു പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് അറ്റം കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൽ നമ്മൾ ആ ചോക്ലേറ്റ് സിറപ്പ് നിറയ്ക്കണം. നമ്മൾ വിപ്പിംഗ് ക്രീം നിറച്ചില്ലേ അതേപോലെ. ഇനി ആ ചോക്ലേറ്റ് സോസിനെ കേക്കിൻ്റെ നടുഭാഗത്ത് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമുക്ക് സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ കോരി ഒഴിക്കാം, പക്ഷേ ഫിനിഷിംഗ് കിട്ടണമെങ്കിൽ പൈപ്പിംഗ് ബാഗ് ഉപയോഗിക്കണം കേട്ടോളൂ. സ്പൂൺ കൊണ്ട് അതിൻ്റെ മുകൾ വശം ഒന്ന് ഈവൻ ആക്കിയാൽ മതി. ഇനി ഡാർക്ക് കോമ്പൗണ്ടിനെ നമ്മൾ കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഗ്രേറ്റർ കൊണ്ടോ ഒന്ന് ചിരകിയിട്ട് മാറ്റി വെക്കണം. അത് ഇതുപോലെ ചുറ്റും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേക്കിൻ്റെ ചുറ്റും. കേക്ക് ബോർഡിൽ വീണതിനെയൊക്കെ ടിഷ്യൂ കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കും. നടുക്ക് ഞാൻ വിപ്പിംഗ് ക്രീം കൊണ്ട് ഒരു പൂവും കൂടെ വരച്ച് കൊടുത്തിട്ടുള്ളൂ ഒരു ഭംഗിക്ക് വേണ്ടി.
അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും വിചാരിക്കുന്നു. താങ്ക് യു. ബൈ ബൈ.